പെരാമറ്റ വ്ളോഗേഴ്സിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന രണ്ട് പ്രൊഡക്ട്സിൻ്റെ അൺബോക്സിംഗ് ആൻഡ് റിവ്യൂ ആണ്. ആദ്യത്തെന്ന് പറഞ്ഞാൽ BOYA By-M1 മൈക്കാണ്. രണ്ടാമത്തേത് Digitek DTR550LW ട്രൈപോഡുമാണ്. ആദ്യം നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് Digitek DTR550LW ട്രൈപോഡാണ്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇതാണ് നമ്മുടെ ട്രൈപോഡ്. അപ്പോൾ ഞാൻ എന്തായാലും നമുക്കൊന്ന് തുറന്ന് നോക്കാം. അടുത്തായിട്ട് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് BOYA By-M1 മൈക്കാണ്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ മൈക്ക്. അപ്പോൾ നമുക്ക് എന്തായാലും തുറന്നു നോക്കാം. BOYA മൈക്കിൻ്റെ കൂടെ നമുക്ക് നല്ലൊരു പൗച്ചും കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് BOYA മൈക്ക് വരുന്നത്. പിന്നെ അടുത്തത് 3.5 mm ഓഡിയോ ജാക്കാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് നമ്മളെ ബാറ്ററി ഇൻസേർട്ടിങ്ങും പിന്നെ ഇതിൻ്റെ കൺട്രോളിങ്ങും ഒക്കെ വരുന്ന സ്വിച്ചൊക്കെ വരുന്ന ഏരിയയാണിത്. ഇത് തിരിച്ചു കഴിഞ്ഞാൽ ഇവിടെയാണ് നമ്മളെ ബാറ്ററി ഇൻസേർട്ട് ചെയ്യുക. നല്ലൊരു ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ. അതുപോലെ മുകളിലേക്ക് ആയി കഴിഞ്ഞാൽ ക്യാമറ മോഡ് ഓൺ ആവും. അപ്പോൾ ഈ പൊസിഷനിലിട്ടാണ് നമ്മൾ ക്യാമറയ്ക്ക് DSLR കണക്ട് ചെയ്യുമ്പോൾ ഈ പൊസിഷനിലിടുക. താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഓഫ് മോഡായി. അത് കഴിഞ്ഞാൽ സ്മാർട്ട് ഫോണിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ ഈ മോഡിലാണ് ഇടുന്നത്. സ്മാർട്ട് ഫോണിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ പ്രത്യേകത എന്താ പറയുക, നമുക്ക് ഇതിലെ ബാറ്ററിയുടെ യൂസേജ് വരുന്നില്ല. അതായത് നമ്മൾ പ്രൊഡക്റ്റിൻ്റെ കൂടെയുള്ള ആക്സസറീസ് എന്തൊക്കെയാണ് നോക്കാം. അപ്പോൾ ആദ്യം നോക്കുമ്പോൾ ഒരു ക്ലോത്തിങ് ചിപ്പാണ് നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ഡ്രസ്സിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു ചിപ്പാണ്. അടുത്തായിട്ട് നമ്മളുടെ മൈക്കിൻ്റെ എൻഡിൽ വരുന്ന ബഡാണ്. പിന്നെ DSLR മറ്റ് പ്രൊഡക്ട്സിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു കണക്ടറുണ്ട്. പിന്നെ അവസാനമായിട്ട് ഒരു ബാറ്ററിയാണ് ഇതിനൊപ്പം തന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് BOYA By-M1 എന്ന മൈക്കിലൂടെയുള്ള സൗണ്ടാണ്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്നുണ്ടാവും നമ്മളെ സിസ്റ്റത്തിൻ്റെ സൗണ്ടും ഈ BOYA M1 മൈക്കിലൂടെയുള്ള സൗണ്ടിൻ്റെ വ്യത്യാസം എന്തൊക്കെയാണെന്നുള്ളത്. പക്ഷേ ഏറ്റവും ഇതിൻ്റെ ഒരു ഡിസ്അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയത് ഈ മൈക്ക് നമുക്ക് എല്ലാ സ്മാർട്ട് ഫോണിലേക്കും കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഓഡിയോ അവൈലബിൾ അല്ല വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ അതിനൊക്കെ ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെ ഒരു ഹെൽപ്പ് വേണ്ടിവരും. അത് ഒഴിവാക്കിയാണെങ്കിൽ നല്ലൊരു വാല്യൂ ഫോർ മണി ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണെന്ന് പറയണം. നല്ല ഫിനിഷിങ് ക്വാളിറ്റിയും നല്ല നല്ല ലെങ്ത്തും എല്ലാം ഉള്ള ഒരു നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ റിവ്യൂസൊക്കെ യൂസ് ചെയ്യുന്നവർക്കും ഈ വ്ളോഗിങ് ചെയ്യുന്നവർക്കും നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ അൺബോക്സ് ചെയ്ത് റിവ്യൂ ചെയ്ത രണ്ട് പ്രൊഡക്റ്റുകൾ, ഒന്ന് BOYA By-M1 മൈക്കും പിന്നെ രണ്ടാമത്തേത് Digitek DTR550LW എന്ന ട്രൈപോഡുമാണ്. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റുകളും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയ്ക്ക് കാണും വരേക്കും ദിസ് ഇസ് ശ്രീനാഥ് കുളപ്പറമ്പിൽ സൈനിങ് ഓഫ് ഫ്രം പെരാമറ്റ വ്ളോഗേഴ്സ്. സീ യു.